ഹായ്, എൻ്റെ പേര് ലിൻഡ. ഞാൻ വരുന്നത് കടവന്തരയിൽ നിന്നാണ്. പ്രൊഫഷണലി ഒരു ടീച്ചറാണ്. ഞാൻ ഇൻസ്റ്റയില് സ്റ്റുഡിയോയുടെ വീഡിയോസ് ഒക്കെ കണ്ടതിന് ശേഷമാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുന്നേ ജിമ്മിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് കിട്ടാത്ത ഒരു പോസിറ്റീവ് ഒരു വൈബ് എനിക്ക് ഇവിടുന്ന് കിട്ടി. ആക്ച്വലി ബാക്ക് പെയിൻ ഇഷ്യൂസ് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് ഇഞ്ച് ലോസ് നന്നായിട്ട് വരുന്നുണ്ട്, വെയിറ്റ് ലോസ് ഉണ്ട്. അങ്ങനെ ഭയങ്കര വലിയ ഡയറ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ റെഗുലറായിട്ട് ക്ലാസ്സിന് വരുന്നതിൻ്റെ ഒരു ഇഫക്റ്റ് നന്നായിട്ടുണ്ട്. അതൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് തരുന്നുണ്ട്. സോ ഐ സ്ട്രോങ്ലി റെക്കമെൻഡ് റെക്സ് ആന്റോണിയോ ഫിറ്റ്നസ് സ്റ്റുഡിയോ, ബേൺ യുവർ കലോറീസ് ഇൻ സ്റ്റൈൽ. ഇവിടുത്തെ ഇൻസ്ട്രക്ടർ ആണെങ്കിലും ഇവിടെ കൂടെ ഉള്ളവരാണെങ്കിലും എല്ലാവരും സൂപ്പർബാണ്. നമുക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വരിക.